ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ഹരേ കൃഷ്ണ. ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് കൂടുതൽ, കഴിഞ്ഞ ക്ലാസ്സിൽ നിന്നും കൂടുതൽ പാർട്ടിസിപ്പൻസ് ജോയിൻ ചെയ്തിട്ടുണ്ട് തോന്നുന്നു. എല്ലാവർക്കും സ്വാഗതം. ഇസ്കോൺ മംഗളൂരു നടത്തുന്ന ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 1 രണ്ടാമത്തെ ക്ലാസ്സാണ്. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ലെറ്റർ അയച്ചിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. കിട്ടിയിരുന്നു മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് 23 മുതൽ 44 വരെയുള്ള ശ്ലോകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഭഗവത്ഗീത ആരംഭിക്കുന്നത് തന്നെ ധൃതരാഷ്ട്രരുടെ ചോദ്യത്തോടു കൂടിയാണ്. എന്താണ് ധൃതരാഷ്ട്രരുടെ ചോദ്യം? ഹരേ കൃഷ്ണ, ആരാണ് പറയുക? ധൃതരാഷ്ട്രരുടെ ചോദ്യം എന്താണ്? എന്റെ മക്കൾ, ഹരേ കൃഷ്ണ മാതാജി, എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്താണ് കുരുക്ഷേത്രത്തിൽ ചെയ്യുന്നത് എന്ന് സഞ്ജയനോട് ചോദിച്ചറിയുന്നു. അതെ, ധൃതരാഷ്ട്രരുടെ ചോദ്യത്തിന് തന്നെ പ്രസക്തിയുണ്ട് എന്നാണ് പ്രഭുപാദ പറയുന്നത്. അതായത് ധൃതരാഷ്ട്രരുടെ ചോദ്യത്തിൽ വെറും ഒരു ചോദ്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. കാരണം ധൃതരാഷ്ട്ര ചോദിക്കുന്നത് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രമായിട്ടുള്ള അല്ലെങ്കിൽ ധാർമ്മിക കാര്യങ്ങൾ മാത്രം നടക്കുന്ന ആ കുരുക്ഷേത്ര കളത്തിലാണ്, സ്ഥലത്താണ് യുദ്ധം നടക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ ധർമ്മം മാത്രമേ വിജയിക്കുകയുള്ളൂ എന്നുള്ള ഒരു ഹിന്റ് ആ ശ്ലോകത്തിൽ തന്നെയുണ്ട്. അതുകൂടാതെ ആ സ്ഥലത്തിന്റെ പ്രത്യേകത, ആ സ്ഥലത്തിന്റെ പ്രാധാന്യം, ആ സ്ഥലം ധർമ്മസ്ഥലമായതുകൊണ്ട് ധാർമ്മികതയ്ക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന ആ സ്ഥലം അത് തന്റെ മക്കളെ സ്വാധീനിക്കുമോ എന്ന് ധൃതരാഷ്ട്രർ ഭയപ്പെട്ടു. അപ്പോൾ ധൃതരാഷ്ട്രരുടെ ഉള്ളിൽ ആശങ്കയുണ്ട്, ഭയമുണ്ട്. ഈ യുദ്ധം തന്റെ മക്കൾ ജയിക്കണം എന്നുള്ള ആഗ്രഹവുമുണ്ട്. ഇതെല്ലാം കൊണ്ടാണ് ധൃതരാഷ്ട്രർ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. ആ യുദ്ധക്കളം കുരുക്ഷേത്രം എന്നുള്ളത് ധർമ്മക്ഷേത്രമാണെങ്കിലും തന്റെ മക്കൾ കൂടാതെ പാണ്ഡുവിന്റെ മക്കളും അവിടെ എന്ത് ചെയ്യുന്നു, ആ യുദ്ധക്ഷേത്രത്തിൽ എല്ലാവരും ഒത്തുചേർന്നിട്ട് എന്താണ് ചെയ്യുന്നത് എന്ന് നേരിട്ട് വിവരിക്കാൻ സഞ്ജയനോട് ധൃതരാഷ്ട്രർ പറയുകയാണ്. രണ്ടാമതായിട്ട് അപ്പോൾ സഞ്ജയൻ ദുര്യോധനൻ അവിടെ എന്താണ് ആ യുദ്ധക്കളത്തിൽ ചെയ്യുന്നത് എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് വിവരിക്കുകയാണ്. ദുര്യോധനൻ നേരെ ആരുടെ അടുക്കിലേക്കാണ് പോകുന്നത്? സഞ്ജയൻ നോക്കുമ്പോൾ ദ്രോണാചാര്യരുടെ അടുക്കിലേക്ക് പോയിട്ട് ദുര്യോധനനെ അവിടെ പ്രഭുപാദ നയതന്ത്രജ്ഞൻ എന്ന് വിളിക്കുന്നു. കാരണം ദുര്യോധനൻ ആ സിറ്റുവേഷൻ അനുസരിച്ച് ഓരോരുത്തരോടും പെരുമാറാനായിട്ട് നല്ല കഴിവുള്ള ആളായിരുന്നു. പക്ഷേ എങ്കിലും ദുര്യോധനന്റെ ഉള്ളിലും ഭയമുണ്ടാകുന്നു. കാരണം ദ്രോണാചാര്യരുടെ ശിഷ്യന്മാരാണ് രണ്ട് സൈഡിലും ഉള്ളത്. എസ്പെഷ്യലി ദ്രോണാചാര്യരെ വധിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ദൃഷ്ടദ്യുമ്നൻ പാണ്ഡവരുടെ സേനാധിപതിയും കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ പാണ്ഡവരുടെ സൈന്യത്തിലും ഭീമസേനോടും അർജുനനോടും തുല്യരായിട്ട് ശക്തിയുള്ള ഒരുപാട്
സേനാനായകന്മാരെ ദുര്യോധനൻ പേരെടുത്ത് പറയുന്നു. എങ്കിലും ദുര്യോധനന്റെ മനസ്സിൽ ആശ്വാസം. തനിക്ക് 11 അക്ഷൗഹിണിയുണ്ട്. ആ അക്ഷൗഹിണിയിൽ ഭീമനോട് തുല്യരായിട്ട് ശക്തിയുള്ളവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ എങ്കിലും ഭീഷ്മരും ദ്രോണരും എന്തെങ്കിലും ആ പാണ്ഡവരോടുള്ള ആ ഒരു സ്നേഹം മൂലം തന്നെ പറ്റിക്കാതിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ദുര്യോധനൻ വീണ്ടും വീണ്ടും ദ്രോണാചാര്യരോട് ഇങ്ങനെ പോയി അപേക്ഷിക്കുന്നത്. പിന്നീട് നമ്മൾ പഠിച്ചത് ശംഖനാദങ്ങൾ മുഴങ്ങുന്നു. ആദ്യം ഭീഷ്മർ ശംഖം മുഴക്കുന്നു, പിന്നീട് അർജുനനും ഭഗവാനും ദൈവികമായ ശംഖങ്ങൾ മുഴക്കുന്നു. അതിനുശേഷം മറ്റുള്ളവരെല്ലാവരും ശംഖങ്ങൾ മുഴക്കുന്നു. ആ ശംഖത്തിന്റെ നാദം ദുര്യോധനന്റെ സൈന്യത്തിലുള്ളവരുടെ ഹൃദയത്തെ വിഷമപ്പെടുത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ അർജുനന് യുദ്ധം ജയിക്കുവാനുള്ള 5 കാരണങ്ങളെ കുറിച്ചും കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുകയുണ്ടായി. അതായത് പാണ്ഡവർ യുദ്ധം ജയിക്കും എന്നതിന് ഉറപ്പായിട്ട് 5 കാരണങ്ങളെ പ്രഭുപാദ നിരീക്ഷിച്ച് പറയുകയുണ്ടായി. അതായത് 1, ഭഗവാനെ മാധവ എന്ന് വിളിക്കുന്നു. അതായത് ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ നാഥനായിട്ടുള്ള മാധവ എന്ന് അർജുനൻ ഭഗവാനെ വിളിക്കുന്നു. രണ്ടാമതായിട്ട് ശ്രീരാമചന്ദ്രൻ രാവണനുമായിട്ടുള്ള യുദ്ധത്തിൽ ശ്രീരാമചന്ദ്രന്റെ സഹായിയായിരുന്ന ഹനുമാൻ അർജുനന്റെ കൊടിയടയാളമായിട്ട് വന്നിരിക്കുന്നത്. മൂന്നാമതായിട്ട് അർജുനന്റെ ദിവ്യമായിട്ടുള്ള രഥം, ഗാന്ധീവം മുതലായവ, അർജുനന്റെയും ഭഗവാന്റെയും ദിവ്യമായിട്ടുള്ള ശംഖങ്ങൾ, കൂടാതെ മോക്ഷദ ഏകാദശി ദിവസമാണ് ഈ യുദ്ധം ആരംഭിക്കുന്നത്. അങ്ങനെ 4 കാരണങ്ങൾ നേരിട്ട് നമ്മുടെ ഭഗവത്ഗീതയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അർജുനൻ അപ്പോൾ തന്റെ തേരിനെ യുദ്ധം ആരംഭിക്കാൻ ഭീഷ്മ പിതാമഹനാണ് ഏറ്റവും മുതിർന്ന ആള്. അപ്പോൾ അദ്ദേഹം ശംഖം ഊതിക്കൊണ്ട് യുദ്ധത്തിന് ആഹ്വാനം പുറപ്പെടുവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏത് നിമിഷം വേണമെങ്കിലും യുദ്ധം ആരംഭിക്കാം. പക്ഷെ ആ ഒരു നിമിഷത്തിൽ അർജുനന്റെ മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടാകുന്നു. മറ്റുള്ള ആ ശത്രുപക്ഷത്ത് ആരാണ് പ്രധാനമായിട്ട് മുന്നിൽ അണിനിരന്നു നിൽക്കുന്നത്? തനിക്ക് ആരോടെല്ലാം നേരിട്ട് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരും? തങ്ങളുടെ ശത്രുവായിട്ട്, അല്ലെങ്കിൽ തങ്ങളെ ഒരുപാട് ദുർബുദ്ധിയോടുകൂടി തങ്ങളെ ഒരുപാട് ഉപദ്രവിച്ച ആ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്ന് ആരെല്ലാം തങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നു എന്ന് കാണണം എന്നുള്ള ഒരാഗ്രഹം അർജുനന്റെ മനസ്സിലുണ്ടാകുന്നു. അങ്ങനെ അർജുനൻ ഭഗവാനോട് തേരിനെ 2 സൈന്യത്തിനും നടുവിൽ കൊണ്ടുചെന്ന് നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. അർജുനൻ കാരണം പറയുന്നത് 23ാമത്തെ ശ്ലോകം, യോത്സ്യമാനാനവേക്ഷേഹം യേതേത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയചികീർഷവഃ. ധാർത്തരാഷ്ട്രസ്യ, ധൃതരാഷ്ട്രയുടെ പുത്രന്മാരെ അർജുനൻ ഇവരെ ദുർബുദ്ധികൾ എന്ന് വിളിക്കുന്നു. കാരണം ശരിയായിട്ടുള്ള ധാർമ്മികമായ പാതയിലൂടെയല്ല അവർ സഞ്ചരിച്ചു വന്നത്. അതുകൊണ്ട് അവരെ ദുഷ്ടബുദ്ധികളായിട്ടുള്ളവർ എന്നാണ് അർജുനൻ തന്നെ സ്വയം വിളിക്കുന്നത്. അപ്പോൾ അവരെ സഹായിക്കുവാൻ, അവരോടുള്ള ഇഷ്ടം മൂലം, ദുര്യോധനനോടുള്ള പ്രീതി മൂലം ആരെല്ലാം യുദ്ധം ചെയ്യാൻ സന്നിഹിതനായിരിക്കുന്നു, തങ്ങളോട് യുദ്ധം ചെയ്യാൻ സന്നിഹിതനായിരിക്കുന്നു. യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? താൻ നേരിടാൻ പോകുന്ന സൈന്യത്തിന്റെ ബലം എത്രയുണ്ട് എന്ന് കണക്കാക്കാം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചു. അപ്പോൾ അർജുനൻ പറയുന്നത്, ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിന് ഒരുങ്ങി വന്നിരിക്കുന്നവരെ ഞാൻ കാണട്ടെ. അപ്പോൾ ഏതെല്ലാം വിധത്തിൽ പാണ്ഡവർ വളരെ ചെറുതായിരിക്കുമ്പോൾ തൊട്ട് തന്നെ ഏതെല്ലാം വിധത്തിൽ ദുര്യോധനാദികൾ പാണ്ഡവരെ ഉപദ്രവിച്ചിരുന്നു, അവർക്ക് രാജ്യം കൊടുക്കാതിരിക്കാനായിട്ട് പരിശ്രമിച്ചിരുന്നു എന്ന് ലോകം മുഴുവനും പാട്ടാണ്. എങ്കിലും ആ ദുര്യോധനനെ സഹായിക്കാനായിട്ട് വന്നിരിക്കുന്നവർ, അപ്പോൾ അവരും ആ ആസുരിക സ്വഭാവമുള്ള ദുർബുദ്ധികൾ തന്നെ ആയിരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരെ തനിക്ക് നേരിട്ട് കാണണം എന്നാണ് അർജുനൻ ആഗ്രഹിച്ചത്. അപ്പോൾ അർജുനൻ അങ്ങനെ ഒരാഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? സഞ്ജയ ഉവാച ഏവമുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർ മധ്യേ
സ്ഥാപയിത്വാ രഥോത്തമം. ഇവിടെ അർജുനനെ സഞ്ജയൻ ഗുഡാകേശ എന്ന് വിളിച്ചിരിക്കുന്നു. ആ വാക്കിന് ഓരോ ശ്ലോകത്തിലും പ്രത്യേകമായിട്ട് ഭഗവാനെയും അർജുനനെയും വിശേഷിപ്പിക്കുന്ന ആ വാക്കുകൾക്ക് പ്രത്യേകതയുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ അർജുനനെ ഗുഡാകേശ എന്ന് വിളിച്ചിരിക്കുന്നതിന്റെ കാരണം ഗുഡാകം എന്നാൽ നിദ്ര, നിദ്രയെ ജയിക്കുന്നവൻ അല്ലെങ്കിൽ അജ്ഞാനത്തെ ജയിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാണ് അർജുനനെ ഇവിടെ ഗുഡാകേശ എന്ന് വിളിച്ചിരിക്കുന്നത്. അർജുനൻ നിദ്രയെ ജയിച്ചവനാണ്. രാത്രിയിലും ഉറക്കമൊളിച്ചിരുന്ന് അർജുനൻ യുദ്ധം വിടാൻ പരിശീലിക്കുമായിരുന്നു. അങ്ങനെ നിദ്രയെ ജയിച്ചവനാണ് അർജുനൻ. കൂടാതെ ഇവിടെ അജ്ഞാനം എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള ശാരീരിക ബോധത്തിൽ നിന്ന് ഉയർന്ന് സദാസമയവും ഭഗവാന്റെ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നവനും ആധ്യാത്മികതയിൽ തന്നെ നിൽക്കുന്നവനുമാണ് അർജുനൻ. അപ്പോൾ ഈ ശ്ലോകത്തിൽ അർജുനനെ ഗുഡാകേശൻ എന്ന് വിളിക്കാനുള്ള പ്രാധാന്യത്തെ നമ്മൾ മനസ്സിലാക്കണം. കാരണം അടുത്ത ശ്ലോകം മുതൽ അർജുനൻ അജ്ഞാനത്തിലേക്ക് വീണു പോകുകയാണ്. പക്ഷെ ഈ ശ്ലോകത്തിൽ അർജുനനെ അജ്ഞാനത്തെ ജയിച്ചവൻ എന്ന് വിളിച്ചിരിക്കുന്നു. അതായത് ഭഗവാന്റെ ഉറ്റ സുഹൃത്തും ഭഗവാന്റെ ഭക്തനുമായിരുന്ന അർജുനൻ ഒരിക്കലും അജ്ഞാനത്തിലേക്ക് വഴുതി വീഴുകയില്ല. എങ്കിലും ഭഗവാന്റെ ആഗ്രഹം മൂലം ആ ഒരു സമയത്ത് അർജുനനെ അജ്ഞാനം കീഴടക്കുന്നു. ശരീരബോധത്തിലേക്ക് അർജുനൻ ആക്കപ്പെടുന്നു. ഈ ഒരു നിമിഷം അർജുനൻ തന്റെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി വാദിക്കുന്നു. അവരില്ലാതെ തനിക്ക് ജീവിക്കാൻ സാധ്യമല്ല എന്ന് അർജുനൻ ഭഗവാനോട് തർക്കിക്കുന്നു. ഭഗവാന്റെ ആഗ്രഹമല്ല യുദ്ധം ചെയ്യണമെന്നുള്ളത് ഭഗവാന്റെ ആഗ്രഹമാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി തനിക്ക് ഭീഷ്മരും ദ്രോണരും തന്റെ സഹോദരന്മാരും അവരെല്ലാവരുമാണ് തനിക്ക് വലുത് എന്ന് അർജുനൻ വാദിക്കുന്നു. അതാണ് ആ ശാരീരിക ബോധത്തിൽ മമതാ ബന്ധത്തിൽ അർജുനൻ അജ്ഞാനത്തിലേക്ക് വീഴ്ത്തപ്പെടുകയാണ്. ഭഗവാന്റെ ഇച്ഛ മൂലം എന്ന് മനസ്സിലാക്കണം. സ്വമേധയല്ല, ഭഗവാന്റെ ആഗ്രഹം മൂലം. കാരണം ഭഗവാന് ഭഗവത്ഗീത ഉപദേശിക്കേണ്ടിയിരുന്നു. പക്ഷേ തൊട്ടു മുന്നിലത്തെ ശ്ലോകത്തിൽ അർജുനനെ ഇവിടെ ഗുഡാകേശ എന്ന് വിളിക്കുന്നു. കാരണം ആക്ച്വലി അർജുനൻ ഗുഡാകേശനാണ്, നിദ്രയെയും അജ്ഞാനത്തെയും ജയിച്ചവനാണ്. അപ്പോൾ നമുക്ക് അതൊരു ഹിന്റ് തരികയാണ്. അതായത് ഭഗവാന്റെ ആഗ്രഹമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ജീവാത്മാക്കളുടെ ആഗ്രഹമല്ല ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലായ്പ്പോഴും നടക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് എല്ലാം നീങ്ങുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ സഞ്ജയൻ പറയുന്നു, ഹേ ഭരതപുത്ര, അർജുനന്റെ വാക്ക് കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടുചെന്ന് നിർത്തുകയാണ്. എന്നിട്ടോ ഭഗവാൻ അർജുനനെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്നു, ഭീഷ്മദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യേതാൻ സമവേതാൻ കുരൂൻ ഇതി. ഭഗവാൻ അർജുനനോട് പറയുന്നു, ഭീഷ്മദ്രോണാദികളുടെയും മറ്റ് രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. അർജുനൻ എന്താണ് കാണുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഭഗവാൻ വീണ്ടും അർജുനനെ പാർത്ഥ എന്ന് വിളിക്കുന്നു. അതിനും ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട് എന്നാണ് പ്രഭുപാദ പറയുന്നത്. അതായത് അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായത് കൊണ്ടാണ് താൻ അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചത് എന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. കുരുക്കളെ നോക്കൂ എന്ന വാക്കുകൊണ്ട് കൃഷ്ണൻ എന്താണ് ഉദ്ദേശിച്ചത്? അർജുനൻ അവിടെ പൊരുതാതെ നോക്കി നിൽക്കണമെന്നാണോ? തന്റെ പിതൃ സഹോദരി പുത്രനിൽ നിന്ന് അത്തരം പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദപൂർവമായ ഒരു പ്രവചനമാണിത്. അപ്പോൾ ഋഷികേശ എന്ന് ഭഗവാനെ ഇവിടെ സഞ്ജയൻ വിളിക്കുന്നു. ഋഷികേശൻ ഗുഡാകേശനോടാണ് പറയുന്നത്. അപ്പോൾ അർജുനന്റെ മനസ്സിനെ വായിക്കാൻ കഴിയുന്ന, അർജുനന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആ ഋഷികേശൻ അർജുനന്റെ മനസ്സിൽ ഇനി വരാൻ പോകുന്ന ഭാവവ്യത്യാസങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരെ നോക്കൂ. അതുകൊണ്ട് പാർത്ഥ എന്ന് വിളിക്കുന്നു.
വാക്കിനെ തെറ്റിച്ചുകൊണ്ട് പെരുമാറരുത് എന്ന നിലയിൽ അർജുനനെ ഇവിടെ സംഭവം ചെയ്യുകയാണ്. അങ്ങനെ ഭഗവാന് അർജുനന്റെ മനസ്സിനെ മനസ്സിലാക്കാൻ കഴിയുന്നു. അർജുനന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവാനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ ഭഗവാൻ അർജുനനോട് ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ സന്നിഹിതരായവരെ എല്ലാം ഞാൻ നോക്കാൻ പറയുന്നു. പശ്ചൈതാൻ സമവേതാൻ കുരൂൻ ഇതി, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. അതോടുകൂടി അർജുനന്റെ മനസ്സെല്ലാം മാറുകയാണ്. ഇനി അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. കാരണം അർജുനൻ ആരെയെല്ലാമാണ് കാണുന്നത്? തത്ര പശ്യസ്ഥിതാൻ പാർത്ഥഃ പിതൃനഥ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃപുത്രാൻ പൗത്രാൻ സഖീംസ്തഥാ ശുശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി. കാരണം അവിടെ അർജുനൻ കാണുന്നത് തന്റെ ബന്ധുമിത്രാദികളെയാണ്. അപ്പോൾ അവരോടുള്ള മമതാബന്ധം, അവരോടുള്ള ആ ഒരു അടുപ്പം, ശാരീരികമായിട്ടുള്ള അടുപ്പം, അത് അർജുനനെ മനസ്സിനെ കരുണാർദ്രനാക്കുന്നു എന്നാണ് ഇനിയത്തെ ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കന്മാർ എന്നിവരെയാണ് അർജുനൻ കാണുന്നത്. അതായത് തനിക്ക് രക്തബന്ധമുള്ള, തന്നോട് വളരെയധികം അടുപ്പമുള്ള, തന്നെ വളരെയധികം സ്നേഹിക്കുന്ന പിതാമഹൻ, ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യർ, തന്റെ സുഹൃത്തുക്കൾ, താൻ ഒരുമിച്ച് കളിച്ചു വളർന്ന സുഹൃത്തുക്കൾ, സഹോദരന്മാർ, തന്റെ അച്ഛന്റെ സുഹൃത്തുക്കൾ, ഇവരെ എല്ലാവരെയുമാണ് അർജുനൻ കാണുന്നത്. അല്ലാതെ അവരെ ആരെയും ശത്രുക്കളായിട്ട് അർജുനൻ കാണുന്നില്ല. നമ്മൾ ഇവിടെ വ്യത്യാസം മനസ്സിലാക്കണം. ദുര്യോധനൻ എങ്ങനെയാണ് പാണ്ഡവ സൈന്യത്തെ കണ്ടത്, അർജുനൻ എങ്ങനെയാണ് സൈന്യത്തെ കണ്ടത്, രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ മനസ്സിലാക്കണം. ദുര്യോധനനെ കുറിച്ചാണ് ആദ്യം നമ്മൾ പഠിച്ചത്. ദുര്യോധനൻ അവിടെ പാണ്ഡവ പക്ഷത്തെയും തന്റെ പക്ഷത്തെയും ആ സൈന്യത്തിന്റെ ബലത്തെ കുറിച്ചാണ് ചിന്തിച്ചത്. ആർക്ക് ആരെ തോൽപ്പിക്കാനാകും എന്നുള്ള നിലയിലാണ് ദുര്യോധനന്റെ വാക്കുകൾ പോകുന്നത്. ദുര്യോധനൻ അവസാനം പറയുന്നു ദ്രോണാചാര്യരോട്, നമ്മുടെ ഭീഷ്മ പിതാമഹൻ നയിക്കുന്ന നമ്മുടെ പക്ഷത്തിനാണ് ബലം കൂടുതൽ, ഭീമൻ നയിക്കുന്ന മറുപക്ഷത്തിനല്ല എന്ന് ദുര്യോധനൻ സമാധാനിക്കുന്നു. പക്ഷേ അർജുനൻ മറുപക്ഷത്തെ കണ്ടപ്പോൾ എന്താണ് കാണുന്നത്? തന്റെ സുഹൃത്തുക്കളെ, തന്റെ പിതാമഹനെ, തന്റെ ഗുരുവിനെ, ഗുരുതുല്യനായിട്ടുള്ള മറ്റാചാര്യന്മാരെ, തന്റെ സഹോദരന്മാരെ. കാരണം എന്താണ്? അടുത്ത ശ്ലോകത്തിൽ അല്ലെങ്കിൽ വ്യാഖ്യാനത്തിൽ പ്രഭുപാദ പറയുന്നത് അർജുനൻ ഒരു ഭക്തനായതുകൊണ്ടാണ്. ഒരു ഭക്തനിൽ ദൈവികമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും കാണപ്പെടുന്നു. കൂടാതെ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി, അതായത് ഒരു വൈഷ്ണവൻ ഒരിക്കലും ഹിംസയ്ക്ക് അനുകൂലമല്ല. ഇവിടെ പാണ്ഡവന്മാർ പരമാവധി ശ്രമിച്ചു. അവസാനം കൃഷ്ണനെ വരെ ദൂതനായിക്കൊണ്ട് പറഞ്ഞു വിടുന്നു യുദ്ധം ഒഴിവാക്കാനായിട്ട്. കാരണം അവർ വൈഷ്ണവരാണ്, അവർ രക്തച്ചൊരിച്ചിൽ ആഗ്രഹിക്കുന്നില്ല. എങ്ങനെയെങ്കിലും സമാധാനമായിട്ട് കഴിഞ്ഞുകൂടാനാണ് വൈഷ്ണവന്മാർ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ സേവകൾ ചെയ്ത് ഭഗവാനെ സന്തോഷിപ്പിച്ചുകൊണ്ട് സമാധാനമായിട്ട് കഴിഞ്ഞുകൂടാനാണ് വൈഷ്ണവർ ആഗ്രഹിക്കുന്നത്. എങ്കിലും പ്രഭുപാദ പറഞ്ഞു, വൈഷ്ണവരെ ഇങ്ങോട്ടാരെങ്കിലും എതിർക്കാൻ വന്നാലോ, വൈഷ്ണവർ അതും പഠിച്ചിരിക്കണം, ഹിംസ ചെയ്യാനും പഠിച്ചിരിക്കണം എന്ന് പ്രഭുപാദ കഴിഞ്ഞ ക്ലാസ്സിലെ വ്യാഖ്യാനത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. അതുപോലെ ഇവിടെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് പാണ്ഡവാദികൾ യുദ്ധത്തിന് ഒരുങ്ങുന്നത്. എങ്കിലും അർജുനന്റെ മനസ്സ് ഒരു വിഷ്ണു ഭക്തനായതുകൊണ്ട് ആ മനസ്സിൽ കരുണ നിറയുകയാണ്. കാരണം ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ഒരു കാരണവുമില്ലാതെ തങ്ങളുടെ ആ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം മൂലം ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് ബലി കൊടുക്കേണ്ടി വരില്ലേ എന്നുള്ള ആ ഒരു ചിന്ത, അത് അർജുനനെ പെട്ടെന്ന് വളരെയധികം ഷോക്കാക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇവിടെ സാധിക്കുന്നത്. പ്രഭുപാദ ഇവിടെ ഒരു ശ്ലോകം കൊടുത്തിരിക്കുന്നത്, ഭാഗവതത്തിലെ ശ്ലോകം കൊടുത്തിരിക്കുന്നു. യസ്യാസ്തി ഭക്തിർ ഭഗവതി അകിഞ്ചന സർവൈർ ഗുണൈസ്തത്ര സമാസദേ സുരാഹ. അതായത് ഭഗവാനോടുള്ള അചഞ്ചലമായിട്ടുള്ള ഭക്തി ആരിലാണോ കാണപ്പെടുന്നത് അവരുടെ ഉള്ളിൽ
സുരാഹ, അതായത് ദേവന്മാരിൽ കാണപ്പെടുന്ന എല്ലാ ഗുണങ്ങളും അങ്ങനെയുള്ള ഭക്തന്മാരിലും കാണപ്പെടും. എന്നാലോ ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവരിൽ ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണാ മഹാനാസതി ധാവതോ ബഹിഹി. ഹരാവഭക്തസ്യ, ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവരിൽ ഒരു വിശേഷപ്പെട്ട ഗുണവും കാണുന്നില്ല. കാരണം അവർ മനോരഥോ, മനസ്സ് എവിടേക്കാണോ അവരെ കൊണ്ടുപോകുന്നത് അവിടേക്കാണ് അവർ പാഞ്ഞു പോകുന്നത്. ഭൗതികമായ സുഖ സൗകര്യങ്ങളിൽ ആഗ്രഹിച്ചുകൊണ്ട് അതിന് പുറകെ അവർ പായുന്നു. അതുകൊണ്ട് അവരുടെ ഉള്ളിൽ ദൈവികമായിട്ടുള്ള ഗുണങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ദൈവികമായിട്ടുള്ള ഗുണങ്ങളുടെ ഒരു വിശേഷമാണ് ഇവിടെ പറയുന്നത്, അതായത് കരുണ എന്നുള്ളത്, മൃദുല ഹൃദയത്വം. അങ്ങനെ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് 5 കാരണങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തേത് മൃദുല ഹൃദയത്വം, അത് 28ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നു. പിന്നെ ഭൗതിക സുഖാനുഭവങ്ങൾ, തന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ആചാര്യനും പിതാമഹനും ഇല്ലാതെ എനിക്ക് ഈ രാജ്യം കിട്ടിയാലും എനിക്കത് അനുഭവിക്കാൻ തോന്നില്ല. കാരണം നമ്മൾ സുഖം അനുഭവിക്കുന്നത്, സന്തോഷം അനുഭവിക്കുന്നത് നമ്മുടെ ബന്ധുമിത്രാദികളോടൊപ്പമാണ്. അവരോടൊപ്പം നമ്മുടെ ഐശ്വര്യമെല്ലാം പങ്കിടാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതുപോലെ അർജുനനും തനിക്ക് രാജ്യം കിട്ടിയാൽ അത് തന്റെ പിതാമഹന്റെ ഒപ്പം, ഗുരുവിന്റെ ഒപ്പം, മറ്റുള്ള ആചാര്യന്മാരുടെ ഒപ്പം, തന്റെ സുഹൃത്തുക്കളുടെ ഒപ്പം ആ ഐശ്വര്യത്തെ പങ്കിടാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ യുദ്ധം കഴിയുന്നതോടുകൂടി ഇവരെല്ലാവരും മരിച്ചു വീഴും എന്ന് അർജുനന് ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മാത്രമായിട്ട് ആ രാജ്യം ലഭിച്ചിട്ട് എന്ത് ചെയ്യാനാണ്, എനിക്കത് വേണ്ട, ആ സുഖം എനിക്ക് അനുഭവിക്കാൻ വേണ്ട എന്ന് 31ാമത്തെ ശ്ലോകത്തിൽ അർജുനൻ പറയുന്നു. മൂന്നാമതായിട്ട് ഇവരെല്ലാം വധിക്കുന്നത് പാപമല്ലേ? ഇവരെല്ലാവരും വളരെ ദുഷ്ടജനങ്ങളാണെങ്കിൽ കൂടെ തന്റെ പിതാമഹനും ഗുരുവും ആചാര്യന്മാരും അവരെല്ലാം വധിക്കുന്നത് പാപമാണ്. കൂടാതെ 4ാമതായിട്ട് അർജുനൻ പറയുന്നത്, 40 മുതലുള്ള ശ്ലോകങ്ങളിൽ അർജുനൻ പറയുന്നത് ഇനിയും ഡീപ്പായിട്ട് അർജുനൻ ചിന്തിക്കുന്നു. അതായത് ഒരു കുടുംബത്തിലെ എല്ലാ സേനാ നായകന്മാരും, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ മുത്തച്ഛനും അച്ഛനും മകനും ഉൾപ്പെടെയുള്ള എല്ലാ യോദ്ധാക്കളും ആ യുദ്ധക്കളത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ ഇവരെല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ കുടുംബത്തെ നയിക്കുവാൻ, കുടുംബത്തിലുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരു സുരക്ഷിതത്വം കൊടുക്കാൻ, അവർക്ക് സംസ്കാരം പറഞ്ഞു കൊടുക്കാൻ, അവരെ സുരക്ഷിതത്വത്തോടുകൂടി വളർത്തി വലുതാക്കാൻ കുടുംബത്തിൽ ലീഡർമാരാരും അല്ലെങ്കിൽ നായകന്മാരാരും ഇല്ലാതെയാകുന്നു. അതുമൂലം എന്ത് സംഭവിക്കുന്നു? കുടുംബത്തിലുള്ള കുട്ടികളും സ്ത്രീകളും വഴിതെറ്റിപ്പോകാനിടയുണ്ട്. അത് സമൂഹത്തിന് ഒരു അഭദ്രതയുണ്ടാക്കുന്നു. സമൂഹം ഛിന്ന ഭിന്നമായി പോകും. അങ്ങനെ ആ സമൂഹം നശിക്കാനുള്ള കാരണവും ഞങ്ങളാകില്ലേ? അതുകൊണ്ട് ഈ യുദ്ധം വേണ്ട എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് അർജുനൻ ചെന്ന് ചേരുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അർജുനൻ ചിന്തിച്ചതുപോലെ യുദ്ധം ചെയ്യുന്നില്ല എന്ന് ദുര്യോധനൻ ചിന്തിക്കാതിരുന്നത്? അതാണ് പ്രഭുപാദ ചോദിക്കുന്നത്. എന്തുകൊണ്ട് ദുര്യോധനൻ ചിന്തിച്ചില്ല? കാരണം അർജുനൻ ഒരു ഭക്തനാണ്. അതാണ് വ്യത്യാസം. ഒരു ഭക്തൻ ആരെയും, ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ ഇഷ്ടപ്പെടില്ല. അർജുനനോട് ഒരുപാട് ക്രൂരതകൾ അവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും യുദ്ധം ചെയ്യണമെന്ന് ചോദ്യം വന്നപ്പോൾ അർജുനൻ യുദ്ധം ചെയ്യില്ല എന്ന് പറയുന്നു. കാരണം ഇതാണ് വൈഷ്ണവർ എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഏറ്റവും വലിയ ശത്രുവിനോട് പോലും ക്ഷമിക്കാൻ വൈഷ്ണവർ ഒരുക്കമാണ്. ഇത് പ്രഭുപാദരുടെ ക്ലാസ്സിന്റെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലണ്ടനിൽ വെച്ച് പ്രഭുപാദ ചെയ്ത ഒരു ക്ലാസിന്റെ ഭാഗം. അപ്പോൾ ഒന്നാമത്തെ മൃദുല ഹൃദയത്വം, യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ 5 കാരണങ്ങൾ പറയുന്നു. അതിൽ ആദ്യത്തെ കാരണമാണ് 28ാമത്തെ ശ്ലോകം. അർജുനന്റെ ആ കരുണാർദ്രമായിട്ടുള്ള ഹൃദയത്തെ ഇവിടെ എടുത്തു കാണിക്കുന്നു. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. തന്റെ മുന്നിൽ യുദ്ധം ചെയ്യാനായിട്ട് ഉത്സുകരായിട്ട് വന്നിരിക്കുന്ന ആ ശത്രു സൈന്യത്തെ കണ്ടപ്പോൾ, കാരണം അതിൽ കാണപ്പെടുന്നവരെല്ലാവരും അർജുനന് പരിചയമുള്ളവരാണ്, അർജുനൻ നേരിട്ട് ഇടപഴകിയിട്ടുള്ളവരാണ്, അവരെയെല്ലാം നേരിട്ട് യുദ്ധം ചെയ്ത് വധിക്കേണ്ടി വരും എന്ന് ആലോചിച്ചപ്പോൾ അർജുനൻ എന്ത് സംഭവിക്കുന്നു? സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി.
തന്റെ മുഖം വരളുന്നു, അവയവങ്ങൾ തളർന്നു പോകുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. അത്രമാത്രം ശോകം നിറഞ്ഞിരിക്കുന്നു അർജുനന്റെ ഹൃദയത്തിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത്വൈവ പരിദഹ്യതേ. ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പോൾ പ്രഭുപാദ ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത് രോമാഞ്ചം ഉണ്ടാകുന്നു അർജുനന് എന്ന് പറയുന്നു. രോമാഞ്ചം രണ്ട് വിധത്തിൽ, ഭൗതികമായിട്ടും ആധ്യാത്മികമായിട്ടും രോമാഞ്ചം ഉണ്ടാകാം. ആധ്യാത്മികമായ തലത്തിൽ രോമാഞ്ചം ഉണ്ടാകുന്നത് നമ്മുടെ ഭക്തി വളർന്ന് ഭാവഭക്തിയിലേക്ക്, ഭഗവാനെ കുറിച്ച് സദാസമയവും 24 മണിക്കൂറും ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭഗവാന്റെ നാമം കേൾക്കുന്ന മാത്രയിൽ തന്നെ നമ്മുടെ കണ്ണ് നിറയുകയും നമ്മിൽ രോമാഞ്ചം ഉണ്ടാകുകയും കൈകാലി വിറയ്ക്കുകയും എല്ലാം ഉണ്ടാകും. അത് ആധ്യാത്മികമായിട്ടുള്ള ആ ഒരു ഭാവ സ്റ്റേജിന്റെ അവസ്ഥയാണിത്. പക്ഷെ ഇവിടെ അർജുനന് ആ സ്റ്റേജ് അല്ല. പിന്നെയോ ഭയം കൊണ്ട്, കാരണം ഇവരെയെല്ലാം വധിക്കേണ്ടി വരില്ലേ എന്നുള്ള ആ ഒരു ഇവരെല്ലാവരും മരണപ്പെടില്ലേ എന്നുള്ള ആ ഒരു ചിന്ത, കരുണ, ഇതെല്ലാം കൊണ്ടാണ് അർജുനന് ഇങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. കൂടാതെ അർജുനൻ പറയുന്നു, അടുത്തതായിട്ട് രണ്ടാമത്തെ പോയിന്റ് അർജുനൻ പറയുന്നത്, ഇവരെല്ലാവരും ഇല്ലാതായി കഴിഞ്ഞിട്ട് എനിക്ക് രാജ്യം കിട്ടിയിട്ട് കാര്യമില്ല. നച ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാകും എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കൃഷ്ണ, എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. കാരണം എല്ലാ സുഖവും സന്തോഷവും നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒപ്പം പങ്കിടാനായിട്ട് ആഗ്രഹിക്കുന്നു. അതില്ലാതെ ആയാൽ പിന്നെ ഈ യുദ്ധം ജയിച്ചിട്ട് ആ രാജ്യം കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ 5 പേർ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ രാജ്യം കിട്ടിയിട്ട് എന്താണ് പ്രയോജനം എന്നാണ് അർജുനന്റെ ചോദ്യം. എല്ലാവരും തന്റെ ഐശ്വര്യം സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കാണിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും യുദ്ധത്തിൽ കൊല്ലപ്പെടുമെന്നും വിജയത്തിന് ശേഷം തന്റെ ഐശ്വര്യത്തിൽ പങ്കുകൊള്ളാൻ ആരും ഉണ്ടാവില്ല എന്നും അർജുനൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് അർജുനൻ പറയുന്നു, എനിക്ക് യുദ്ധം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അർജുനൻ ഓരോരോ കാര്യങ്ങളായിട്ട് ആലോചിച്ച് എടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം യുദ്ധത്തിന് മുന്നേ ആലോചിച്ച് കാണില്ലേ എന്ന് നമുക്ക് ചോദിക്കാം. കാരണം യുദ്ധത്തിന് മുന്നേ അർജുനൻ ഈ ഒരു അവസ്ഥയിലായിരുന്നില്ല. ഏതവസ്ഥയിൽ? കാരണം നേരത്തെ പറഞ്ഞതുപോലെ അർജുനൻ അജ്ഞാനത്തിലായിരുന്നില്ല. യുദ്ധം ഒരു ഒഴിച്ചുകൂടാനാകാത്ത ഒരു അവസ്ഥയാണ് എന്ന് അർജുനന് മനസ്സിലായി. കാരണം അധർമ്മികളായിട്ടുള്ള അവരെ ഇല്ലാതാക്കാതെ നമുക്ക് ഇവിടെ ധർമ്മം പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് യുദ്ധം അനിവാര്യമാണ് എന്ന് അർജുനന് മനസ്സിലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം മൂലം അർജുനൻ അജ്ഞാനത്തിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു. ആ ഒരു അവസ്ഥയിൽ അർജുനന് ഭൗതികമായിട്ടുള്ള ചിന്തകളാണ് ഇവിടെ വരുന്നത്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അങ്ങനെ അർജുനൻ ഭൗതികമായിട്ടാണ് ചിന്തിക്കുന്നത് ഇവിടെ. അങ്ങനെ സന്തോഷം പങ്കിടാനായിട്ട് ആരുമില്ലാതെ വന്നു കഴിഞ്ഞാൽ അത് തനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് അർജുനന്റെ വിചാരം. പക്ഷേ പ്രഭുപാദ ഇവിടെ പറയുന്നു, ശരിക്കും ജീവാത്മാക്കൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? ജീവാത്മാക്കൾ ചിന്തിക്കുന്നത് സാധാരണ ഭൗതിക തലത്തിൽ, ശരീരബോധത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് കൃഷ്ണനേക്കാൾ പ്രധാനം നമ്മുടെ കുടുംബത്തിനാണ് എന്നാണ്. നമ്മൾ കുടുംബത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് അവരുടെ സുഖം, സന്തോഷം, അവരുടെ താല്പര്യം, ഭഗവാന്റെ താല്പര്യത്തിനേക്കാൾ, ഭഗവാന്റെ പ്രീതിയേക്കാൾ, ഭഗവാന്റെ സന്തോഷത്തിനേക്കാൾ നമ്മൾ നമ്മുടെ ഫാമിലിക്ക് താല്പര്യം കൊടുക്കുന്നു. അവരുടെ സുഖ സന്തോഷത്തിന് താല്പര്യം കൊടുക്കുന്നു. തന്മൂലം ജീവാത്മാക്കൾ ഭക്തരാണെങ്കിലും കനിഷ്ഠ അധികാരി എന്നുള്ള ഭക്തിയുടെ താഴത്തെ ഘട്ടത്തിൽ തന്നെ നമ്മൾ നിൽക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മുകളിലേക്ക് ഉയരുന്നില്ല. കാരണം നമ്മൾ ഭഗവാന്റെ സന്തോഷത്തിനേക്കാൾ നമ്മുടെ കുടുംബത്തിന്റെ സന്തോഷത്തിന് പ്രാധാന്യം കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് രണ്ട് കാര്യം തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ, ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ ഭഗവാൻ സേവയ്ക്കാണോ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ കുടുംബത്തിന്റെ മൂല്യത്തിനാണോ എന്ന് വരുമ്പോൾ നമ്മൾ
താൽക്കാലികമായിട്ടാണെങ്കിലും കുടുംബത്തിന്റെ ചിന്തകൾക്ക് അധികം പ്രാധാന്യം നൽകുന്നു. ഭക്തിയുടെ താഴത്തെ ഘട്ടത്തിൽ ഒരാൾക്ക് കൃഷ്ണാവബോധത്തിൽ താല്പര്യം ഉണ്ടാകാം. എന്നാൽ ജീവാത്മാക്കളുടെ യഥാർത്ഥ താല്പര്യം ഈ ഭൗതിക ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതാണ്. നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഭഗവാന്റെ സേവകൾ ചെയ്യുന്നുണ്ട്, ഭഗവാന്റെ നാമജപം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ പ്രാധാന്യം എന്തിനു കൊടുക്കുന്നു? നമ്മുടെ ജീവിത രീതി എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ള ചിന്തയിലാണ് നമ്മൾ കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അർജുനന്റെ മനസ്സിലും ആ ഒരു ചിന്തയാണ്. ഭഗവാൻ ഈ യുദ്ധം ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അർജുനൻ ചോദിച്ചില്ല. അർജുനൻ ആ നിമിഷത്തിൽ തന്റെ ചിന്തകൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. തനിക്ക് ഈ യുദ്ധം ചെയ്യാൻ ഇഷ്ടമാകുന്നില്ല, കാരണം തന്റെ ബന്ധുമിത്രാദികളെല്ലാം ഇല്ലാതാകും. തനിക്ക് സുഖം അനുഭവിക്കാനായിട്ട് സുഖം ഷെയർ ചെയ്യാൻ ആരും ഉണ്ടാകില്ല. ഭഗവാൻ എന്താഗ്രഹിക്കുന്നു എന്ന് അർജുനൻ ചോദിച്ചില്ല. ആ ഒരു നിമിഷത്തിലും തന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. ഭഗവാന്റെ സ്വാഭാവിക ഭക്തൻ എന്ന നിലയിൽ അർജുനൻ തന്റെ ദുഷ്ടരായ പിതൃ സഹോദരന്മാരോട് പ്രതികാരം ചെയ്യാൻ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അവരെ എല്ലാം വധിക്കണം എന്നത് ഭഗവാന്റെ പദ്ധതിയായിരുന്നു. അപ്പോൾ അർജുനന് അവരെ ക്ഷമിക്കാൻ അർജുനൻ തീരുമാനിച്ചു. കാരണം അവരോട് യുദ്ധം ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഇവരെയെല്ലാം വധിച്ചിട്ട് അവരെ കാണാതെ ഇരിക്കാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് അവരെത്രമാത്രം ക്രൂരതകൾ തങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ക്ഷമിക്കാൻ അർജുനൻ ആഗ്രഹിച്ചു. പക്ഷേ ഭഗവാൻ അങ്ങനെ ചെയ്യുമോ? ഭഗവാന്റെ അഭിപ്രായം എന്താണ് എന്ന് അർജുനൻ ചോദിക്കുന്നില്ല. പിന്നെയോ ഇവിടെ പക്ഷേ പ്രഭുപാദ പറയുന്നത്, ഒരു ഭക്തൻ വേണമെങ്കിൽ തന്നോട് ക്രൂരതകൾ കാട്ടിയവരോട്, തന്റെ ശത്രുക്കളോട് ക്ഷമിച്ചേക്കാം. പക്ഷേ ഭഗവാൻ ഒരിക്കലും തന്റെ ഭക്തന്മാരോട് ആരെങ്കിലും ക്രൂരതകൾ കാട്ടിച്ചാൽ, അനീതികൾ കാണിച്ചാൽ അവരെ ക്ഷമിക്കുകയില്ല എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. 32 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളിൽ അർജുനൻ പറയുന്നത്, ഇവരോട് യുദ്ധം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെയോ ഇവരെല്ലാവരും ഇവരെല്ലാവരും എന്റെ ബന്ധുക്കളും മിത്രങ്ങളും സുഹൃത്തുക്കളും എല്ലാവരുമാണ്. അവരാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത്. അവരെ വധിച്ചിട്ട് എനിക്ക് രാജ്യം ആവശ്യമില്ല എന്ന് അർജുനൻ പറയുന്നു. എങ്കിലും ഇവിടെ പ്രഭുപാദ പറയുന്നത്, കൃഷ്ണഭക്തൻ ദ്രോഹം ചെയ്തവരോട് പ്രതികാരം ചെയ്യുന്നില്ല. കാരണം അവരെ കണ്ടതോടുകൂടി അർജുനന്റെ മനസ്സിൽ പ്രതികാരമേ ഇല്ലാതായി. അർജുനന്റെ മനസ്സിൽ മുൻപേ തന്നെ പ്രതികാരം ഉണ്ടായിരുന്നില്ല. കാരണം നിവൃത്തിയില്ലാതെയാണ് യുദ്ധത്തിന് ഇറങ്ങിയത്. എങ്കിലും കുറച്ചെങ്കിലും അവരോട് ദേഷ്യം ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം അവരുടെ മുഖം കണ്ടതോടുകൂടി ഇല്ലാതായി. എങ്കിലും ഭഗവാൻ ഭക്തനോട് ദുഷ്ടന്മാർ ചെയ്യുന്ന ഒരു ദ്രോഹവും ഭഗവാൻ സഹിക്കില്ല. ഭഗവാൻ തന്നോട് ചെയ്യുന്ന തെറ്റുകൾക്ക് മാപ്പ് കൊടുത്താലും, ഭഗവാനോട് ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താലും ഭഗവാൻ ചിലപ്പോൾ അവരെ ക്ഷമിക്കുമായിരിക്കും. എങ്കിലും തന്റെ ഭക്തരെ ദ്രോഹിച്ച ആരോടും ഭഗവാൻ ക്ഷമിക്കില്ല. അതിനാൽ അർജുനൻ അവരോട് ക്ഷമിക്കാൻ ആഗ്രഹിച്ചെങ്കിലും ദുഷ്ടന്മാരെ കൊല്ലാൻ തന്നെയാണ് ഭഗവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കുരുക്ഷേത്ര യുദ്ധം തന്നെ സമാഹിതമായത്. കാരണം ആ കുരുക്ഷേത്ര യുദ്ധകളത്തിൽ ലോകത്തിലെ എല്ലാ രാജ്യത്തെയും എല്ലാ സൈന്യവും ഒരുമിച്ച് അണിനിരക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഭഗവാൻ ഉണ്ടാക്കിയിരിക്കുന്നു. അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് പാണ്ഡവന്മാരുടെ ആ ഒരു ജീവിതത്തെ കൊണ്ട്, പാണ്ഡവന്മാർ ഭഗവാന്റെ ശുദ്ധഭക്തരായിരുന്നു. അതുകൊണ്ട് അവരുടെ ജീവിതത്തെ കൊണ്ട് ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ എല്ലാം ഉണ്ടാക്കി ആ സമയത്തുണ്ടായിരുന്ന അധർമ്മികളായിട്ടുള്ള എല്ലാ രാജാക്കന്മാരെയും അവരുടെ സൈന്യത്തെയും എല്ലാം ആ കുരുക്ഷേത്ര യുദ്ധകളത്തിലേക്ക് ഭഗവാൻ കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങൾ ഒരു കൃഷ്ണഭക്തനെ അപമാനിച്ചാൽ ഭക്തൻ ക്ഷമിച്ചേക്കാം, പക്ഷേ കൃഷ്ണൻ ക്ഷമിക്കില്ല. ഇതാണ് കൃഷ്ണന്റെ നിലപാട്. അതിനാൽ ഒരു കൃഷ്ണഭക്തനെ അപമാനിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത്ര കണിശക്കാരനാണ് കൃഷ്ണൻ. തന്റെ ഭക്തനെ അപമാനിക്കുന്നത് കൃഷ്ണന് സഹിക്കാനാവില്ല. അതുകൊണ്ടാണ് ഈ യുദ്ധ ക്രമീകരണം. അവരോട് ക്ഷമിക്കണമെന്ന് അർജുനൻ ആഗ്രഹിച്ചു. ഇല്ല, നിങ്ങൾ യുദ്ധം ചെയ്യണം, അവരെ കൊല്ലണം എന്ന് കൃഷ്ണനാണ്. ഇതാണ് പ്രഭുപാദരുടെ വ്യാഖ്യാനമായിട്ട് പ്രഭുപാദ പറയുന്നത്.
സ്വതേ ഭഗവത് ഭക്തനായ അർജുനൻ ദുഷ്ടന്മാരായ ബന്ധുക്കളോട് പക വീട്ടാൻ ഉദ്ദേശിച്ചില്ല. എന്നാൽ അവരെല്ലാം കൊല്ലപ്പെടണം എന്നായിരുന്നു ഭഗവാന്റെ ഹിതം. അതാണ് പ്രധാനമായിട്ട് യുദ്ധം ഉണ്ടാകാനുള്ള കാരണം. പാണ്ഡവന്മാരെ അവർ ഒരുപാട് ഉപദ്രവിച്ചു, ദ്രൗപദിയെ അപമാനിച്ചു. ഇതിനെല്ലാത്തിനും പകരം വീട്ടാനായിട്ട് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം കുരുക്ഷേത്ര യുദ്ധം ഉണ്ടാവുകയാണ്. കിംനോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാസുഖാനി ച. ഇവിടെ അർജുനൻ ഭഗവാനെ ഗോവിന്ദ എന്ന് വിളിക്കുന്നു. ഗോവിന്ദ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്ന എന്നർത്ഥമുള്ള ഗോവിന്ദ എന്ന പദം കൊണ്ടാണ് അർജുനൻ ഇവിടെ ഭഗവാനെ സംബോധന ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ആ വാക്ക് അർത്ഥമാകുന്നത്? ഭഗവാൻ എല്ലാവർക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നു. അപ്പോൾ അർജുനൻ ചോദിക്കുന്നു, ഈ യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ രാജ്യം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാകില്ല എന്നാണ് അർജുനന്റെ വാദമായിട്ട് അർജുനൻ ഇവിടെ പറയുന്നത്. സാരവത്തായ ഈ വാക്ക് ഉപയോഗിച്ചത് കൊണ്ട് തന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നത് എന്ത് എന്ന് കൃഷ്ണൻ മനസ്സിലാക്കണം എന്ന് അർജുനൻ ധ്വനിപ്പിക്കുന്നു. എനിക്ക് ഇവരെല്ലാവരും മരിച്ചു കഴിഞ്ഞിട്ട് രാജ്യം കിട്ടിയിട്ട് എനിക്ക് സന്തോഷം ഉണ്ടാകില്ല. അങ്ങ് എല്ലാവർക്കും സന്തോഷം പ്രദാനം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് അങ്ങ് ഈ കാര്യം മനസ്സിലാക്കണം എന്നാണ് അർജുനന്റെ വാക്ക്. ഗോവിന്ദ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല എങ്കിലും ഗോവിന്ദന്റെ ഇന്ദ്രിയ സംതർപ്പണത്തിന് ശ്രമിക്കുന്നതായാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും. എന്നാൽ ആധ്യാത്മികമായ തലത്തിൽ നമ്മൾ ഈ ഗോവിന്ദ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ഭഗവാനെ നമ്മൾ സന്തോഷിപ്പിക്കണം. ഭക്തന്മാരുടെ ധർമ്മം എന്ത് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ ഋഷികേശ സേവനം ഭക്തിരുത്തമ, അങ്ങനെയാണ് നാരദ മഹർഷി പറയുന്നത്. സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേശ സേവനം ഭക്തിരുച്യതേ. അതായത് ഒരു ഉപാധിയും ഇല്ലാതെ ഭൗതികമായിട്ടുള്ള ഒരു റീസണും വേണ്ട, നമുക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് ഒരു റീസണും വേണ്ട, ഒരു കാരണവും വേണ്ട. ഉപാധികൾ ഒന്നും തന്നെ ഇല്ലാതെ സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം. എന്നാലോ നമ്മൾ പരിശുദ്ധരായിട്ട് നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം പരിശുദ്ധമാക്കിക്കൊണ്ട് ഋഷികേശ സേവനം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കിയ പരിശുദ്ധമായ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ആ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതാണ് ഉത്തമമായ ഭക്തി. അതാണ് ഭഗവാനെ ഇവിടെ ഗോവിന്ദ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഭഗവാനാണെങ്കിലോ തിരിച്ച് എല്ലാവർക്കും സന്തോഷം പ്രദാനം ചെയ്യുന്നവനുമാണ്. പക്ഷെ അർജുനൻ ഇവിടെ ഉദ്ദേശിച്ചത് എന്താണ്? എന്റെ സന്തോഷം എന്തിലാണ് നിലനിൽക്കുന്നത് എന്ന് അങ്ങ് മനസ്സിലാക്കണം. ഈ യുദ്ധം കൊണ്ട് എനിക്ക് സന്തോഷം ലഭിക്കുകയില്ല, അതുകൊണ്ട് യുദ്ധം ചെയ്യാൻ എന്നെ നിർബന്ധിക്കരുത് എന്ന് അർജുനൻ പറയുന്നു. അടുത്തതായിട്ട് മൂന്നാമത്തെ റീസൺ അർജുനൻ പറയുന്നത് പാപം. ഇവരെയെല്ലാം വധിച്ചു കഴിഞ്ഞാൽ അത് പാപമാകില്ലേ? പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാ അനാഥതായിനഃ തസ്മാനാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. ഇവർ അക്രമികളാണ് എന്ന് അർജുനൻ സമ്മതിക്കുന്നു. അതാണ് ആതതായിനഃ. പ്രഭുപാദ ഇവിടെ കൊടുക്കുന്നു. ആതതായിനഃ എന്നാണ് അർജുനൻ കൗരവന്മാരെ വിളിക്കുന്നത്, അക്രമികൾ എന്ന്. ആരാണ് അക്രമികൾ? വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 കൂട്ടരാണ്. വിഷം കൊടുക്കുന്നവൻ അക്രമിയാണ്. കൗരവന്മാർ ഭീമസേനന് ഒരു 6 വയസ്സുള്ളപ്പോൾ, ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ വിഷം കൊടുത്തിട്ടുണ്ട്. വീട് തീവയ്ക്കുന്നവൻ അരക്കില്ലത്തിലേക്ക് പറഞ്ഞു വിട്ടിട്ട് പാണ്ഡവരെ അതിനുള്ളിൽ ഇരുത്തി ആ അരക്കില്ലത്തിന് തീ വെച്ചവരാണ്. മാരക ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ പല സമയത്തും ദുര്യോധനാദികൾ പാണ്ഡവരെ ഇതുപോലെ ആക്രമിച്ചിട്ടുണ്ട്. സ്വത്ത് കൊള്ളയടിക്കുന്നവൻ അവരുടെ രാജ്യത്തെ അതിക്രമമായിട്ട് തന്നെ ദുര്യോധനൻ തന്റേതാക്കി. ഭൂമി കയ്യേറുന്നവൻ, കൂടാതെ അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. പാണ്ഡവരുടെ ഭാര്യ ദ്രൗപദിയെ നിറഞ്ഞ സദസ്സിൽ വെച്ച് അപമാനിക്കാൻ ശ്രമിച്ചവരാണ്. അപ്പോൾ ഇവർ അക്രമികളാണ് എന്ന് അർജുനൻ തന്നെ സമ്മതിക്കുന്നു. അങ്ങനെയുള്ള അക്രമികളെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല. വാസ്തവത്തിൽ ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ച് ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു കാര്യം ചെയ്ത
6 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ അയാളെ വധിക്കാം, അയാൾ അക്രമിയായതുകൊണ്ട്. പക്ഷെ എങ്കിലും ഇവർ അക്രമികളാണെങ്കിലും അർജുനൻ പറയുന്നു, ഞാൻ അവരെ ക്ഷമിച്ചിരിക്കുന്നു. അവരെ വധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും ലഭിക്കുക എന്ന് അർജുനൻ വിചാരിക്കുന്നു. കാരണം ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ഇതാണ് അർജുനന്റെ ചോദ്യം. അവർ നമ്മളുടെ എല്ലാം കവർന്നെടുത്തു എങ്കിലും അവർ അക്രമികളാണെങ്കിൽ കൂടെ അവരെ വധിക്കാൻ അർജുനൻ ആഗ്രഹിക്കുന്നില്ല. അവരോട് ക്ഷമിക്കാൻ അർജുനൻ തീരുമാനിച്ചു. അതാണ് ഒരു ഭക്തന്റെ ഹൃദയമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഐശ്വര്യ ദേവതയുടെ നാഥൻ എന്നർത്ഥമുള്ള മാധവനാമം ഇവിടെ കൃഷ്ണനെ പറ്റി പ്രയോഗിച്ചത് വെറുതെയല്ല. ഭാഗ്യദേവതയുടെ നാഥനായ കൃഷ്ണൻ നിർഭാഗ്യത്തിൽ കലാശിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ തന്നെ പ്രേരിപ്പിക്കരുത് എന്ന് അർജുനൻ കൃഷ്ണനോട് വ്യക്തമാക്കി. അതായത് ഇവിടെ ഈ യുദ്ധം മൂലം തങ്ങൾക്ക് നല്ലത് അവരുടെ മനസ്സിന് സുഖമൊന്നും ലഭിക്കാൻ പോകുന്നില്ല എന്ന് അർജുനൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ യുദ്ധം ചെയ്യാൻ ഞങ്ങളെ നിർബന്ധിക്കരുത് കൃഷ്ണ എന്നാണ് മാധവ എന്ന് വിളിച്ചുകൊണ്ട് അർജുനൻ പറയുന്നത്. എന്നാൽ കൃഷ്ണൻ തന്റെ ഭക്തന്മാരെ എന്നല്ല ആരെയും വിപത്തിലേക്ക് ഒരിക്കലും നയിക്കാറില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ ഒരിക്കലും നമ്മളെ ചീത്ത കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല. വാസ്തവത്തിൽ എല്ലാവരും ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഇവിടെ ഒന്നും തന്നെ നടക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു അക്രമം നടന്നാൽ അതും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് എന്നെല്ലാം വിചാരിക്കും. പക്ഷെ ഭഗവാൻ ഒരിക്കലും ആരെയും വിപത്തിലേക്ക് നയിക്കുന്നില്ല എന്ന് ഇവിടെ കൊടുക്കുന്നു. അത് 4-ാമത്തേതായിട്ട് ഇനി പറയുന്നത് അർജുനൻ റീസൺ പറയുന്നത് കുടുംബ പാരമ്പര്യം ഇല്ലാതാവുകയില്ലേ. ഇവരെല്ലാവരും ഒരു കുടുംബത്തിലെ ആണുങ്ങൾ എല്ലാവരും സേനയിൽ പങ്കെടുത്തുകൊണ്ട് യുദ്ധത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നു. അവരെല്ലാവരും മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് ആ കുടുംബത്തെ നയിക്കാൻ ആണുങ്ങൾ ആരും ഇല്ലാതെയാകുന്നു. തലമുതിർന്നവർ ഇല്ലാതെയാകുന്നതോടുകൂടി കുടുംബത്തിലെ സ്ത്രീകളും കുട്ടികളും എല്ലാം അനാഥരായി പോകും എന്നാണ് അർജുനന്റെ വാദം. 40-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അധർമാദിഭവാ കൃഷ്ണ പ്രദുഷ്യന്തി കുല സ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അപ്പോൾ അർജുനൻ പറയുന്നത്, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ല എങ്കിലും അർജുനൻ പറയുന്നു, ദുര്യോധനാദികൾ ഈ യുദ്ധത്തിന്റെ ദോഷവശം ഒന്നും തന്നെ ചിന്തിക്കുന്നില്ല. അവർ ഇവരെ ബന്ധുക്കളെ മിത്രങ്ങളെ എല്ലാം വധിച്ചു കഴിഞ്ഞാൽ അതിൽ എന്തെല്ലാം ദോഷങ്ങൾ ഉണ്ടാകുമെന്ന് അവർ ചിന്തിക്കുന്നേയില്ല. അവർ നേരിട്ട് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നു. എങ്കിലും നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിനു വ്യാപൃതരാകണം? നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിച്ച് ഈ യുദ്ധം മൂലം ഉണ്ടാകുന്ന പാപകർമ്മത്തിന്റെ ഫലങ്ങളെ അല്ലെങ്കിൽ ദോഷവശങ്ങളെ എല്ലാം നമ്മൾ ചിന്തിക്കണം എന്നാണ് അർജുനൻ പറയുന്നത്. കുലക്ഷയം മൂലം ഇങ്ങനെ എന്തെല്ലാം സംഭവിക്കുന്നു എന്ന് അർജുനൻ ഭഗവാനോട് വാദിക്കുകയാണ്. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അതായത് ഒരു കുലത്തിൽ സ്ത്രീകൾക്ക് സംരക്ഷണം വേണം, തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് സംരക്ഷണം വേണം. അതുപോലെ കുട്ടികളെ നല്ല സംസ്കാരത്തോടുകൂടി വളർന്നു വരാനായിട്ട് അവർക്ക് നല്ല വഴി കാണിച്ചു കൊടുക്കാൻ കുലത്തിൽ മുതിർന്നവർ ഉണ്ടായിരിക്കണം. അതിനാണ് ഒരു വീട്ടിൽ മുതിർന്നവർ എപ്പോഴും ഉണ്ടാകണം എന്ന് പറയുന്നത്. കാരണം അവർ വഴിയാണ് കുടുംബത്തിലെ എല്ലാ ചിട്ടവട്ടങ്ങളും എല്ലാ ഉത്സവങ്ങളും എല്ലാ കുടുംബത്തിലെ എല്ലാ രീതികളും എല്ലാം അതുപോലെ ഒരു ചിട്ടയോടുകൂടി നടന്നു പോകുന്നത്. പക്ഷേ ഈ യുദ്ധത്തോടുകൂടി കുലത്തിൽ മുതിർന്നവർ ഇല്ലാതെയാകുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുടുംബത്തിൽ പിന്നീട് ആ കുട്ടികളെ നല്ല വഴിക്ക് നയിക്കാൻ സംസ്കാരം പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ലാതെയാകും. സ്ത്രീകളാണെങ്കിലോ ഇവിടെ അർജുനൻ പറയുന്നത്, സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കാൻ ആരും ഇല്ലാതെയായാൽ സ്ത്രീകൾ ദുഷിച്ചു പോകില്ലേ എന്നാണ് അർജുനന്റെ ചോദ്യം. കുടുംബാംഗങ്ങളെ വേണ്ടും വണ്ണം വളരാനും ആത്മീയ മൂല്യങ്ങൾ നേടാനും സഹായിക്കുന്ന അനേകം മത ആചാര വിശേഷങ്ങൾ വർണ്ണാശ്രമ വ്യവസ്ഥയിലുണ്ട്. ജനനം മുതൽ മരണം വരെ തുടങ്ങുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ
ഷോഡശ സംസ്കാരം എന്നുള്ള 16 സംസ്കാരം നമ്മൾ ജനിക്കുമ്പോൾ തുടങ്ങി മരണം വരെ അത് ഓരോ തലത്തിലും നമ്മുടെ വളർച്ചയിൽ ഈ ഓരോ സംസ്കാരവും നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ജനിക്കുന്നതോടുകൂടി ആ അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ തുടങ്ങുന്നു ആ സംസ്കാരം, അല്ലെങ്കിൽ വിവാഹത്തോടു കൂടി തുടങ്ങുന്നു വിവാഹ സംസ്കാരം. പിന്നീട് സീമന്തം എന്നുള്ള ഗർഭിണിയായിരിക്കുമ്പോൾ സീമന്ത സംസ്കാരം. പിന്നീട് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ശുദ്ധീകരണം, നാമകരണം, കാതുകുത്തുമ്പോൾ, ആദ്യമായിട്ട് സൂര്യഭഗവാനെ കാണിക്കാൻ കൊണ്ടുപോകുമ്പോൾ, അങ്ങനെ ഒരുപാട് സംസ്കാരങ്ങൾ നമ്മുടെ ഹിന്ദു ധർമ്മത്തിലുണ്ട്. ഷോഡശ സംസ്കാരങ്ങൾ, 16 വിധത്തിലുള്ള സംസ്കാരങ്ങൾ. അത് മരണം വരെ നീണ്ടു നിൽക്കുന്നു. മരിച്ചു കഴിഞ്ഞാലും, നമ്മുടെ കുടുംബത്തിലെ ഒരാൾ മരിച്ചു കഴിഞ്ഞാലും കുടുംബത്തിലുള്ള ബാക്കിയുള്ളവർ ആ മരിച്ച ആൾക്ക് വേണ്ടിയിട്ട് ക്രിയകളെല്ലാം ചെയ്യുന്നു. വർഷാവർഷം പിണ്ടപ്രദാനം ചെയ്യുന്നു. ഇതെല്ലാം ചെയ്യാനും ചെയ്യിക്കാനും കുടുംബത്തിൽ കാരണവന്മാർ അത്യാവശ്യമായിട്ട് വേണം. അവരില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം പറഞ്ഞു കൊടുക്കാനും ചെയ്യിക്കാനും ആളില്ലാതെ ആയി കഴിഞ്ഞാൽ പിന്നീട് ആ സമൂഹം തന്നെ ദുഷിച്ചു പോകും എന്നാണ് അർജുനൻ പറയുന്നത്. അങ്ങനെ സ്ത്രീത്വം ദുഷിച്ചു കഴിഞ്ഞാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ഉണ്ടാകുന്നു. കാരണം സ്ത്രീകളെ വളരെ എളുപ്പത്തിൽ തന്നെ ഒരാൾക്ക് അവരുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ കഴിയും എന്നാണ് സ്ത്രീകൾ ചഞ്ചലകൾ എന്ന് പറയുന്നതിന്റെ അർത്ഥമായിട്ട് പറയുന്നത്. അപ്പോൾ രാജവംശത്തിന്റെ നാശം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അർജുനൻ പറയുന്നത്, കുടുംബത്തിലെ മുതിർന്നവരുടെ മരണം മൂലം ശാശ്വതമായ കുടുംബ ആചാരങ്ങൾ ഇല്ലാതെയാകുന്നു. കുടുംബം അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെ സ്ത്രീത്വത്തിന്റെ അധപ്പതനം ഉണ്ടാകാം. ആർക്കും വേണ്ടാത്ത സന്തതികൾ ഉണ്ടാകാം. എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും അതുമൂലം പാടെ നശിച്ചു പോകാം എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറയുന്നുണ്ട്, സ്ത്രീകൾ വഴിപിഴച്ചു പോകാൻ എങ്ങനെയാണ് കാരണമാകുന്നത്? സ്ത്രീകൾക്ക് എന്തുകൊണ്ട് സ്വയം നിയന്ത്രിച്ചു നിർത്താൻ സാധ്യമല്ല എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, സ്ത്രീകൾ വളരെയധികം അവരുടെ മനസ്സ് അത്രമാത്രം സോഫ്റ്റ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിവിധ മതാചാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് കഴിയുന്ന സ്ത്രീകൾ വഴിപിഴച്ചു പോകാൻ സാധ്യതയില്ല. വീട്ടിൽ ഒരു സംസ്കാരത്തോടുകൂടി നമ്മുടെ വീട്ടിൽ പലതരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന സ്ത്രീകളാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്നവരെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർ ഒരിക്കലും വഴിപിഴച്ചു പോകുന്നില്ല. എന്നാലോ സ്ത്രീകൾ സാമാന്യമായി ബുദ്ധിമതികളല്ല എന്നും അതുകൊണ്ട് അവരെ വിശ്വസിച്ചുകൂടാ എന്നും പണ്ഡിതനായ ചാണക്യൻ പറയുന്നു. എന്തുകൊണ്ട് സ്ത്രീകൾ ബുദ്ധിമതികളല്ല എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ആ ഒരു ഇന്റലിജൻസിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. തങ്ങൾക്ക് ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് സ്ത്രീകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് മനുവും ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണ്ട എന്നാണോ? അല്ല, സ്ത്രീകൾ ആണുങ്ങളെ പോലെ പുറത്തിറങ്ങി നടക്കരുത് എന്നോ അവർ സ്വതന്ത്രരായിട്ടിരിക്കരുതെന്നോ അങ്ങനെ വിചാരിച്ചിട്ടല്ല എന്ന് മനസ്സിലാക്കണം. സ്ത്രീകൾക്ക് എപ്പോഴും സംരക്ഷണം ആവശ്യമാണ്. അല്ലെങ്കിൽ അവരെ മറ്റുള്ളവർ പറഞ്ഞു പറ്റിച്ച് സ്ത്രീകളെ വളരെ എളുപ്പത്തിൽ ദുഷിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കണം. അത് വിചാരിച്ചിട്ടാണ് പറയുന്നത്. കാരണം സ്ത്രീകൾ വളരെയധികം മനസ്സ് കരുണാഭയമാണ് സ്ത്രീകളുടേത്. കാരണം അവർ അമ്മയാകാനുള്ളവരാണ്. അമ്മ കുട്ടികളോട് എപ്പോഴും കരുണയോടുകൂടി അവരോട് വളരെയധികം അടുപ്പത്തിൽ പെരുമാറുന്നത് സ്ത്രീകളാണ്. ആ സ്ത്രീകളുടെ മനസ്സ് ഒരിക്കലും തന്നെ ആണുങ്ങളുടെ മനസ്സ് പോലെ വളരെയധികം കട്ടിയുള്ളതായിരിക്കില്ല, സ്ട്രോങ് ആയിരിക്കില്ല എന്നർത്ഥം. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അവരുടെ മനസ്സിനെ ചഞ്ചലപ്പെടുത്താനായിട്ട് എളുപ്പമാണ് സ്ത്രീകളുടെ മനസ്സിനെ. അതുകൊണ്ടാണ് ബാല്യത്തിൽ അച്ഛന്റെയും കൗമാരത്തിൽ ഭർത്താവിന്റെയും വാർദ്ധക്യത്തിൽ ഒരു മകന്റെയും സംരക്ഷണം സ്ത്രീകൾക്ക് ആവശ്യമാണ് എന്ന് പറയുന്നത്. സംരക്ഷണത്തോടു കൂടി മാത്രമേ, അതായത് പ്രൊട്ടക്ഷന്റെ നിലയിലാണ് മനു പറയുന്നത് സ്ത്രീകൾക്ക് സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറയുന്നത് സ്ത്രീകളെ വീട്ടിനുള്ളിൽ അടിമയാക്കി വെക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. അങ്ങനെയാക്കി ഇപ്പോഴത്തെ ആൾക്കാരെങ്കിലും അങ്ങനെയുള്ള അർത്ഥത്തിലല്ല. സ്ത്രീകൾക്ക് എപ്പോഴും സംരക്ഷണം കൊടുക്കണം.
കാരണം അവർ അത്രമാത്രം ലോല ഹൃദയരാണ്. അവരെ ആർക്ക് വേണമെങ്കിലും പറഞ്ഞു പറ്റിക്കാൻ സാധിക്കും. അവരുടെ മനസ്സ് കരുണാഭയമാണ്. അതുകൊണ്ട് അവർക്ക് എപ്പോഴും സംരക്ഷണം ആവശ്യമാണ്. അവരെ ആ ഒരു സംരക്ഷണത്തോടു കൂടി, അനുഷ്ഠാനങ്ങളോട് കൂടി അവരെ വീട്ടിനുള്ളിൽ ഒരേ നിലയിൽ സംസ്കാരത്തോടു കൂടി നിലനിർത്തുവാനായിട്ട് അവർക്ക് സംരക്ഷണം എപ്പോഴും ആവശ്യമാണ് എന്നുള്ള നിലയിലാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ പക്ഷേ ഇവിടെ അർജുനനും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. വീട്ടിൽ മുതിർന്നവരില്ലാതായി കഴിഞ്ഞാൽ സ്ത്രീകളെ ദുഷിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അർജുനന്റെ 5ാമത്തെ തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ, അത് 2ാമത്തെ അധ്യായത്തിലാണ് അർജുനൻ പറയുന്നത്. ന ചൈതദ് വിദ്മഹ കദരന്നോ ഗരിയോ യദ്വാ ജയേമ യദിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമസ്തേവ സ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്രാഹ. അതായത് കൗരവന്മാരെ ജയിക്കുന്നതാണോ അതാ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ, ഏതാണ് നല്ലത് എന്ന് തിരിച്ചറിയാൻ അർജുനന് സാധിക്കുന്നില്ല. ഞാൻ യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കണമോ? അങ്ങനെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും ഇല്ലാതെയാകും. അവരില്ലാതെയായി കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ഈ രാജ്യം ഭരിക്കാൻ, അത് അനുഭവിക്കാൻ തോന്നുകയില്ല. അഥവാ അവരാൽ നമ്മൾ തോൽപ്പിക്കപ്പെടണമോ? അതാണോ നമുക്ക് ശ്രേയസ്കരമായിട്ടുള്ളത്? അതും തീരുമാനിക്കാൻ അർജുനനാകുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? പക്ഷേ എങ്കിലും അവർ യുദ്ധം ചെയ്യാൻ സന്നിഹിതരായിരിക്കുന്നു മുന്നിൽ. അപ്പോൾ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? എനിക്കാണെങ്കിൽ യുദ്ധം ചെയ്യാൻ തോന്നുന്നില്ല. പക്ഷെ അവർ യുദ്ധം വേണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. ക്ഷത്രിയരാണ്, അവർ വെല്ലുവിളിക്കുമ്പോൾ യുദ്ധം ചെയ്യേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. പക്ഷെ അർജുനന് യുദ്ധം ചെയ്യാൻ തോന്നുന്നില്ല. അപ്പോൾ എന്താണ് വേണ്ടത് എന്ന് തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ 5 കാര്യങ്ങൾ. ഒന്നാമത് അർജുനന്റെ കരുണാഭയമായിട്ടുള്ള ആ ഒരു അവസ്ഥ, അതായത് മൃദുല ഹൃദയത്വം. 2ാമത് തന്റെ ബന്ധുമിത്രാദികൾ ഇല്ലാതെ തനിക്ക് തന്റെ രാജ്യത്തിന്റെ ഐശ്വര്യം അനുഭവിക്കേണ്ട എന്നുള്ള തീരുമാനം. 3ാമത് അവരെ വധിക്കുന്നത് പാപമല്ലേ എന്നുള്ള ചിന്ത. 4ാമത് കുലക്ഷയം സംഭവിക്കില്ലേ. 5ാമത് തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ അർജുനൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഭഗവാൻ കൃഷ്ണന്റെ സഹചാരിയാകയാൽ അർജുനൻ എല്ലാ അജ്ഞാനങ്ങൾക്കും ഉപരിയായിരുന്നു. യുദ്ധത്തിന് മുന്നേ അർജുനൻ പൂർണ്ണമായിട്ടും ആധ്യാത്മിക തലത്തിലായിരുന്നു. അർജുനൻ ഒരിക്കലും കനിഷ്ഠ അധികാരി ആയിരുന്നില്ല. കാരണം ഭഗവാന്റെ സന്തത സഹചാരിയായിരുന്നു. ഭഗവാൻ കൃഷ്ണൻ ഭക്തനാണ് എന്നുള്ള അറിവ് പാണ്ഡവർക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഭഗവാന്റെ ആ സഹവാസിത്വം മൂലം അർജുനൻ ആ ഒരു ആധ്യാത്മിക അവസ്ഥയിലായിരുന്നു, അജ്ഞാനത്തിന് ഉപരിയായിരുന്നു. എങ്കിലും കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനൻ അജ്ഞാനിയാക്കപ്പെട്ടു. ജീവിത പ്രശ്നങ്ങളെ പരിഹരിച്ച് വരും തലമുറകൾക്ക് ഒരു ജീവിത പദ്ധതി രൂപീകരിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെപ്പറ്റി വിശദീകരിക്കാൻ വേണ്ടി അർജുനൻ ഭഗവാനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ മനുഷ്യന് അതിൻ പ്രകാരം പ്രവർത്തിക്കുകയും മാനവ ജീവിത ദൗത്യം പൂർത്തിയാക്കുകയും ചെയ്യാം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ അജ്ഞാനത്തിലേക്ക് അർജുനൻ ആക്കപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ആ സമയത്ത് അധർമ്മം തഴച്ചു വളർന്നിരിക്കുകയും ധർമ്മം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഭഗവാൻ അവതരിക്കേണ്ട അവസ്ഥ സംജാതമായി ആ സമയത്ത്. കാരണം ഭൂമിക്ക് ഭാരം വർദ്ധിച്ചു വന്നിരിക്കുന്നു. ഭൂമിദേവി പരാതി പറയുന്നു ബ്രഹ്മാവിനോട്, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, അസുര സ്വഭാവികളുടെ ആ മാനസിക അവസ്ഥ മൂലം. അപ്പോൾ നമ്മൾ ചോദിക്കും, ഭൂമിക്ക് ഭാരം വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടിയിട്ടാണോ? ജനങ്ങളുടെ ജനപ്പെരുപ്പം മൂലമോ, അല്ലെങ്കിൽ അംഗസംഖ്യ കൂടിയിട്ടോ, അല്ലെങ്കിൽ ജനങ്ങളുടെ വെയിറ്റ് കൂടിയിട്ടോ? അതൊന്നുമല്ല ഭൂമിക്ക് ഭാരം വർദ്ധിച്ചു എന്ന് പറയുന്നത്. പിന്നെയോ ധർമ്മം കുറഞ്ഞു വരുന്നു, അധർമ്മം കൂടുതലായിട്ട് തഴച്ചു വളരുന്നു. അതുകൊണ്ട് ഭൂമിക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കണം. അതാണ് ഭൂമിക്ക് ഭാരം വർദ്ധിച്ചു എന്ന് പറയാനുള്ള കാരണം. ധർമ്മം കുറഞ്ഞ് അധർമ്മം വർദ്ധിച്ചു വന്നിരിക്കുന്നു. അധർമ്മികളായിട്ടുള്ള രാജാക്കന്മാരായിരുന്നു ആ സമയത്ത് കംസനെ പോലുള്ള, ജരാസന്ധനെ പോലുള്ള, ദന്തവക്ത്രനെ പോലുള്ള അനേകം അധർമ്മികളായിട്ടുള്ള രാജാക്കന്മാർ. അവരുടെ മനസ്സിൽ ഭഗവാന്റെ സേവനമോ, ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യാനുള്ള ആഗ്രഹമോ
ഒന്നുമല്ല, സ്വാർത്ഥത മാത്രമാണ് ഉണ്ടായിരുന്നത്. തങ്ങൾക്ക് അധികാരം വേണം, തങ്ങൾക്ക് ഐശ്വര്യം വേണം, എല്ലാവരെയും അടച്ച് ഭരിക്കണം, തങ്ങൾക്ക് എല്ലാം തങ്ങൾക്ക് സ്വയം ആസ്വദിക്കണം എന്നുള്ള ആ ഒരു ചിന്ത. അങ്ങനെ ഭഗവാന്റെ ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിക്കാതെ ജീവിക്കുന്ന, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെയുള്ള ഒരു ജീവിതമല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്ന അസുര സ്വഭാവമുള്ള ഒരു ജനതയായിരുന്നു കൂടുതലും ആ സമയത്തുണ്ടായിരുന്നത്. അങ്ങനെ ഭഗവാൻ നിർബന്ധിതനാകുന്നു അവതരിക്കാനായിട്ട്. അങ്ങനെ അതുമൂലമാണ് ഭൂമിയുടെ ഭാരം വർദ്ധിച്ചു എന്ന് പറയുന്നത്. ആ സമയത്ത് അങ്ങനെ ഭഗവാന്റെ ഭഗവത്ഗീത ഭഗവാൻ 4-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, അപ്രത്യക്ഷമായിരിക്കുന്നു. കാരണം ഭഗവാൻ ഇതിനു മുന്നും ഭഗവത്ഗീത ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷെ അത് ക്രമേണ അത് അപ്രത്യക്ഷമായി ഭൂമിയിൽ നിന്ന്. അങ്ങനെ അപ്രത്യക്ഷമായതുകൊണ്ടാണ് അധർമ്മം തഴച്ചു വളർന്നത്. ഭഗവാന്റെ ഉപദേശപ്രകാരം ആര് ജീവിക്കുന്നുവോ, ഭഗവത്ഗീത എത്രമാത്രം കാലം ഈ ഭൂമിയിൽ പ്രചരിക്കുന്നുവോ, ആ സമയത്തെല്ലാം ധാർമ്മികമായിട്ടുള്ള ജീവിതം ഭൂമിയിൽ കാണുവാൻ സാധിക്കും. പക്ഷെ എപ്പോൾ ആ ശാസ്ത്ര പ്രമാണങ്ങൾ അപ്രത്യക്ഷമാകുന്നുവോ ആ സമയത്ത് അധർമ്മം തഴച്ചു വളരാൻ തുടങ്ങുന്നു. അപ്പോൾ എങ്ങനെ നമ്മൾ അധാർമികമായിട്ടുള്ള ജീവിതം നയിക്കണം എന്ന് ഉപദേശിക്കേണ്ടത് ഭഗവാന്റെ കർത്തവ്യമായിരുന്നു. അത് ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ജീവിത പ്രശ്നങ്ങളെ പരിഹരിച്ച് വരും തലമുറകൾക്ക് ഒരു ജീവിത പദ്ധതി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്ക്, നമ്മുടെ കലികാലത്തെ ജനങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ ധാർമ്മികമായിട്ട് ജീവിക്കേണ്ടത് എന്ന് ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് അർജുനനെ ഭഗവാൻ അജ്ഞാനത്തിലേക്ക് മാറ്റുന്നു. അങ്ങനെ അർജുനന്റെ ചോദ്യങ്ങളും ഭഗവാന്റെ ഉത്തരങ്ങളുമായിട്ട് ഭഗവത്ഗീത ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നു. രാഷ്ട്രീയമായും സാമൂഹികമായും സാമ്പത്തികമായും ദാർശനികമായും മതപരമായും ഏതു കോണിൽ നിന്നും വീക്ഷിച്ചാലും മനുഷ്യ സമൂഹത്തെ സമ്പൂർണമായി ക്രമീകരിക്കാൻ ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിച്ചതാണ്. ഏതു കോണിൽ നിന്ന് വീക്ഷിച്ചാലും കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് മനുഷ്യ സമൂഹത്തെ നവീകരിക്കാൻ കഴിയും. രാഷ്ട്രീയമായിട്ടുള്ള ഉപദേശങ്ങൾ വേണമോ, ഭഗവത്ഗീതയിൽ നിന്ന് ലഭിക്കും. എങ്ങനെയാണ് ഒരു രാജാവ് രാജ്യം ഭരിക്കേണ്ടത്, ഇപ്പോഴത്തെ കണക്കിൽ പറഞ്ഞാൽ എങ്ങനെ ഒരു പ്രസിഡന്റ്, പ്രധാനമന്ത്രി എങ്ങനെ രാജ്യം ഭരിക്കണം, ഭഗവത്ഗീതയിൽ നിന്ന് ഭഗവാൻ കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഉപദേശിച്ചിരിക്കുന്നു. നിഷ്കാമനായിട്ട് എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ ഉപദേശിച്ചിരിക്കുന്നു. സാമൂഹികമായിട്ട് ഒരു സമൂഹത്തെ നയിക്കുന്ന ഒരു ആചാര്യൻ അല്ലെങ്കിൽ ഒരു സമൂഹത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നിഷ്കാമമായിട്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ എങ്ങനെ കർമ്മം ചെയ്തുകൊണ്ട് നമ്മുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് ഭഗവാൻ ഉപദേശിച്ചിരിക്കുന്നു. സാമ്പത്തികമായിട്ട് ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളിലൂടെ എങ്ങനെ ജീവിക്കണം എന്ന് ഭഗവാൻ ഉപദേശിച്ചിരിക്കുന്നു. ദാർശനികമായിട്ടും മതപരമായിട്ട് ധർമ്മത്തിന്റെ വീക്ഷണകോണിലൂടെ ഭഗവദർപ്പിതമായിട്ട് എങ്ങനെ ജീവിക്കാം എന്നും ഭഗവാൻ ഉപദേശിച്ചിരിക്കുന്നു. അങ്ങനെ ഏത് കോണിൽ നിന്ന് നോക്കിയാലും ഏത് തരത്തിലുള്ള ജനങ്ങൾക്കും ഇത് ഭഗവത്ഗീത ഉപകാരപ്രദമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനുഷ്യ സമൂഹത്തിന് ഉപകാരപ്രദമായിട്ട് മനുഷ്യ ശരീരം ലഭിച്ചത് കൊണ്ട് എങ്ങനെ നമ്മുടെ ജീവിതത്തെ നമ്മൾ ഒരു ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ സജ്ജീകരിക്കണം, എങ്ങനെ ജീവിക്കണം എന്ന് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ ഉപദേശിച്ച് തന്നിരിക്കുകയാണ്. അങ്ങനെ അർജുനൻ അങ്ങനെ ആ കുടുംബ പാരമ്പര്യത്തെ നശിപ്പിക്കുന്ന ഈ യുദ്ധം, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് അർജുനൻ എത്തിയിരിക്കുകയാണ്. 44-ാമത്തെ ശ്ലോകത്തിൽ 43-ാമത്തെ ശ്ലോകത്തിൽ അവസാനം അർജുനൻ പറയുന്നത് എങ്ങനെയാണ്? കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരും എന്ന് ഞാൻ ഗുരു പരമ്പര വഴി കേട്ടിട്ടുണ്ട്. അപ്പോൾ അർജുനൻ പഠിക്കുമ്പോൾ അർജുനൻ ഗുരുവിന്റെ മുഖത്ത് നിന്ന് കേട്ടിരിക്കുന്നു, ഇങ്ങനെ കുലപരമ്പരയെ, കുലത്തിലുള്ളവരെ നശിപ്പിക്കുന്ന, സമൂഹത്തിലെ കുലങ്ങളെ ഇല്ലാതാക്കുന്നവർക്ക് നരകത്തിൽ പോയി ജീവിക്കേണ്ടി വരും. അതും അർജുനൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം ഇങ്ങനെയുള്ള പാപകൃത്യങ്ങളാണ് ചെയ്യാൻ ഒരുമ്പെട്ടത് എന്നാണ് അർജുനൻ പറയുന്നത്. എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വന്തം ജനങ്ങളെ കൊല്ലുവാനല്ലേ നമ്മൾ ശ്രമിച്ചത് എന്നാണ് അർജുനന്റെ ചോദ്യം.
അപ്പോൾ ആ സമയത്ത് പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലേക്ക് വഴുതി വീണ അർജുനൻ സ്വന്തം ശരീരത്തിന്റെ ആ ഒരു ശാരീരിക ബോധത്തിൽ, മമതാ ബന്ധത്തിൽ കുടുങ്ങി അതിൽ ആസക്തനായി അർജുനൻ പൂർണ്ണമായിട്ടും തന്നെയും തന്റെ കർത്തവ്യത്തെയും എല്ലാം മറന്നുകൊണ്ട് അർജുനന്റെ മുന്നിൽ ഒരേ ഒരു കാര്യം മാത്രമേ അർജുനന് കാണുവാൻ സാധിക്കുന്നുള്ളൂ. അതായത് തന്റെ ബന്ധുമിത്രാദികളോടുള്ള മമത, ആസക്തി. അവരില്ലാതെ തനിക്ക് ജീവിക്കാൻ സാധ്യമല്ല എന്നുള്ള ഒരേ ഒരു ചിന്തയാ മാത്രമാണ് അർജുനന്റെ മനസ്സിലുണ്ടായത്. അങ്ങനെ അർജുനൻ എന്ത് തീരുമാനിച്ച അവസാനം? ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ. അതുവരെ അർജുനൻ തീരുമാനിച്ചു, ഞാൻ യുദ്ധം അമ്പും വില്ലും താഴെ വെക്കുകയാണ്, ഞാൻ യുദ്ധം ചെയ്യാനില്ല. അവർ വന്ന് എന്നെ വധിക്കുകയാണെങ്കിൽ അതിലും വിരോധമില്ല എന്ന് അർജുനൻ തീരുമാനിച്ചു. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുനഃ സംഘേ രഥോപസ്ഥമുപാവിശത് വിസൃജ്യ സശരം ചാപം ശോകം സംവിഘ്നമാനസഃ. ശോകം കൊണ്ട് മനസ്സ് അത്രമാത്രം വീർപ്പുമുട്ടി. അർജുനന്റെ മനസ്സ് അത്രമാത്രം ദുഃഖത്താൽ നിറഞ്ഞിരിക്കുന്നു, കണ്ണ് നിറഞ്ഞിരിക്കുന്നു, കൈകാലുകൾ വിറയ്ക്കുന്നു, രോമാഞ്ചം കൊള്ളുന്നു. അങ്ങനെ തന്റെ ബന്ധുമിത്രാദികളോടുള്ള സ്നേഹവും മമതാബന്ധവും ആസക്തിയും എല്ലാം മൂലം അർജുനൻ തനിക്ക് യുദ്ധം ചെയ്യാൻ ഒരിക്കലും സാധ്യമല്ല. കയ്യിൽ നിന്ന് ഗാണ്ഡീവം വഴുതി പോകുകയാണ്, ഉറച്ചു നിൽക്കാൻ തന്നെ സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്ക് അർജുനൻ എത്തപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവാ നിരതനുമായ അർജുനൻ ആത്മജ്ഞാനത്തിന് അർഹനാണ്. അങ്ങനെ അർജുനന്റെ മനസ്സിൽ ആരോടും വെറുപ്പില്ല, ആരോടും ദേഷ്യമില്ല. ദുര്യോധനാദികൾ ഇത്രമാത്രം ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അർജുനന്റെ മനസ്സിൽ അവരോട് ഒട്ടും തന്നെ അസൂയയോ വിദ്വേഷമോ ഇല്ല. അങ്ങനെയുള്ള ഒരു മനസ്സ് ആ ആധ്യാത്മികമായിട്ടുള്ള ഉപദേശങ്ങൾ സ്വീകരിക്കാൻ സജ്ജമാണ് എന്നാണ് പ്രഭുപാദ പറയുന്നത്. കാരണം ഭഗവാന് പൂർണ്ണമായിട്ടും സറണ്ടർ ആകുന്നു അർജുനൻ. അങ്ങനെ ഭഗവാന്റെ ഉപദേശങ്ങളെ അതേപടി സ്വീകരിക്കാനും അതേപടി പ്രവർത്തിക്കാനും അർജുനൻ തയ്യാറാകുകയാണ്. അങ്ങനെ ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിക്കാനുള്ള ആ ഒരു സീൻ അവിടെ ക്രിയേറ്റ് ആകുന്നു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം, ഭഗവാന്റെ പ്ലാൻ പ്രകാരം എല്ലാം തന്നെ നടപ്പിലാകുകയാണ്. അർജുനന്റെ മനസ്സ് ശോകം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. തനിക്ക് ഏതാണ് ശ്രേയസ്കരമായിട്ടുള്ളത് എന്ന് അർജുനന് മനസ്സിലാകുന്നില്ല. കാരണം അർജുനൻ ക്ഷത്രിയനാണ്, യുദ്ധം ചെയ്യേണ്ടത് അർജുനന്റെ കടമയാണ്. ഒരു രാജ്യമില്ലാതെ ക്ഷത്രിയന്മാർക്ക് ജീവിക്കാൻ സാധ്യമല്ല. ഇവിടെ അവരുടെ രാജ്യം തട്ടിപ്പറിച്ചിരിക്കുന്നു. അതുകൊണ്ട് യുദ്ധം ചെയ്ത് തങ്ങളുടെ രാജ്യം തിരിച്ചെടുക്കേണ്ടത് അർജുനന്റെ കടമയാണ്. എങ്കിലും അതിന് തോന്നുന്നില്ല, നിസ്സഹായനാകുന്നു അർജുനൻ. ആ അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ അർജുനന് ഉപദേശിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ അധ്യായം നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ആരംഭിക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ